കാര്യം ഇതാണ് ഈ ഒരു കോവിഡ് കാലത്തെ ഉടൻ തന്നെ കോവിഡ് പ്രോട്ടോക്കോൾ ഒക്കെ പാലിച്ചുകൊണ്ട് പിഎസ്സി പരീക്ഷ നടത്താനുള്ള അനുവാദം ഗവൺമെന്റ് പിഎസ്സിക്ക് നൽകിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു കോവിഡ് കാലത്തുള്ള പിഎസ്സി പരീക്ഷ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി ചില വസ്തുതകൾ ഉദ്യോഗാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണുക ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം കാര്യം ഇതാണ് ഈ ഒരു കോവിഡ് കാലത്ത് ഉടൻ തന്നെ കോവിഡ് പ്രോട്ടോക്കോൾ ഒക്കെ പാലിച്ചുകൊണ്ട് പിഎസ്സി പരീക്ഷ നടത്തിപ്പ് നടത്താനുള്ള അല്ലെങ്കിൽ പിഎസ്സി പരീക്ഷ നടത്താനുള്ള അനുവാദം ഗവൺമെന്റ് പിഎസ്സിക്ക് നൽകിയിരിക്കുകയാണ് അപ്പോൾ അങ്ങനെ പിഎസ്സി ആ ഒരു അനുവാദമൊക്കെ മേടിച്ചെടുത്തു അപ്പോൾ ഉടൻ തന്നെ ഈ നവംബറിൽ തന്നെ ഒക്ടോബറിൽ തന്നെ എൽഡിസി പരീക്ഷകൾ അതായത് ഒത്തിരി ആളുകൾ അറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താണ് അപ്ലൈ ചെയ്തിട്ടുള്ള എൽഡിസി പോലുള്ള വലിയ വലിയ പരീക്ഷകൾ ഒക്ടോബറിൽ തന്നെ നടത്തും എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ വന്നിട്ടുള്ളത് അപ്പോൾ അതിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് നിരീക്ഷണം നടത്തുമ്പോൾ ഉള്ള ചില വസ്തുതകളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ് ഒന്നാമത് ആദ്യം എനിക്ക് പറയാനുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് നമുക്കറിയാം കോവിഡ് എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഇപ്പോൾ ഏകദേശം സാമൂഹ്യ വ്യാപനം ആയിക്കഴിഞ്ഞു അല്ലേ നമുക്ക് ഇപ്പോൾ നമുക്ക് തന്നെ ഉണ്ടോയെന്നോ നമ്മുടെ അയലത്തുള്ളവനുണ്ടോയെന്നോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവന് കോവിഡാണോ എന്നൊന്നും നമുക്കറിയില്ല ഇനി കോവിഡ് പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് നെഗറ്റീവ് ആകുന്നു നെഗറ്റീവായ ഒരാൾക്ക് പെട്ടെന്ന് തന്നെ പോസിറ്റീവ് ആകുന്നു അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത് അപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ ഇതൊരു നമ്മുടെ ഒരു എന്താ പറയുക നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കോവിഡ് മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എത്ര കാലത്തോളം എന്ന് വെച്ചിട്ടാണ് പി എസ് സിക്ക് പരീക്ഷ നടത്താതിരിക്കാൻ പറ്റുക അല്ലേ ഈ കോവിഡ് പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷമേ പി എസ് സി ഇതിലേക്ക് അല്ലെങ്കിൽ എക്സാം നടത്താൻ പറ്റൂ എന്ന സാഹചര്യത്തിൽ നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല കാരണം അത്രത്തോളം പരീക്ഷകൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ് അപ്പോൾ നമുക്ക് പരീക്ഷകൾ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകൾ നടത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യകതയുണ്ട് അതുകൊണ്ട് തന്നെയാണ് പി എസ് സി ഗവൺമെൻറിൽ നിന്നും ഇങ്ങനെ ഒരു അനുവാദം വാങ്ങിച്ചിട്ടുള്ളത് അതായത് ഈ ഒരു സാഹചര്യത്തെ നേരിട്ടുകൊണ്ട് നല്ല രീതിയിൽ നല്ല കർമ്മപദ്ധതികളിലൂടെ സാഹചര്യത്തെ നേരിട്ടുകൊണ്ട് പരീക്ഷ നടത്തിയെടുക്കുക എന്നുള്ളതാണ് പി എസ് സിയുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അപ്പോൾ അതിന് ഏത് വെല്ലുവിളിയും നേരിടുക എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ തയ്യാറായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി കുറച്ച് ബാക്കിയുള്ള ചില സാധ്യതകളിലേക്ക് അല്ലെങ്കിൽ പി എസ് സി നേരിടാൻ പോകുന്ന ചില വെല്ലുവിളിയിലേക്ക് കൂടെ നമ്മളൊന്ന് വിരൽച്ചു കൊണ്ടുകയാണ് അതായത് നമുക്കറിയാം ഇപ്പോൾ പല സ്ഥലങ്ങളിലും കണ്ടെയ്ൻമെൻറ്റ് സോൺ ഉണ്ട് അല്ലേ അപ്പോൾ കോവിഡ് ബാധിതരായ കുട്ടികളുണ്ടാവാം ചിലപ്പോൾ ഈ എൽ ഡി സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ കോവിഡ് ബാധിതരായിരിക്കാം അപ്പോൾ അവർക്ക് ആ എക്സാം നഷ്ടപ്പെടാൻ എന്തായാലും പറ്റില്ല കാരണം അവരുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ചുകൊണ്ട് ഇനി അഥവാ ഒരു അവർക്ക് പ്രത്യേക ഒരു ഹാളൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ സജ്ജീകരിക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ഈ പറയുന്നത് പോലെ ഇപ്പോൾ കോപ്പിയടി നടക്കാനുള്ള സാധ്യതകൾ നമുക്കവിടെ സാധ്യതകളുണ്ട് കാരണം ഇപ്പോൾ എനിക്ക് കോവിഡ് ഇല്ലയെന്നും കോവിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഹാളിലേക്ക് വരുന്നു അവിടെ പ്രത്യേകിച്ച് നോക്കാൻ സാറന്മാരും ഇല്ലെങ്കിൽ അവിടെ കോപ്പിയടി നടക്കാം അതുപോലെ മാസ്ക് ഇട്ടാണ് എല്ലാവരും വരുന്നത് അപ്പോൾ അവരുടെ ഒരു അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ് അങ്ങനെയൊക്കെയുള്ള കുറേയധികം വെല്ലുവിളികളുണ്ട് പക്ഷേ അതേസമയത്തിന് പോസിറ്റീവായിട്ട് ഇപ്പം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ട്രാവൽ ഇപ്പോൾ ഏകദേശം ട്രാൻസ്പോർട്ടേഷൻ സാധ്യമായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ എല്ലായിടവും ബസ്സിൽ പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് അതുപോലെ തന്നെ സ്കൂളുകളായിരുന്നാൽ തന്നെ ഇപ്പം ക്ലാസ്സുകളൊന്നും ഇല്ല അപ്പോൾ അതുകൊണ്ട് സ്കൂളുകളും പരീക്ഷ നടത്തിപ്പിന് തയ്യാറാണ് അപ്പോൾ ആ നിലയ്ക്ക് ചില സാഹചര്യങ്ങൾ തയ്യാറായിട്ടിരിക്കുകയാണ് എന്നതുകൊണ്ട് ചില പരീക്ഷകൾ മാറ്റിവെച്ച് ചില പരീക്ഷകൾ തുടങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് അപ്പോൾ ആ ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ നമുക്കറിയാം സെപ്റ്റംബറിലെ കലണ്ടറിൽ ഓൾറെഡി പി എസ് സി മാറ്റി ചില പരീക്ഷകളിലെ സാധനങ്ങൾ ഇട്ടിരുന്നു അപ്പോൾ അതിൻ്റെ നടത്തിപ്പ് എങ്ങനെയാണെന്ന് കണ്ടാലേ നമുക്ക് എൽ ഡി സി പോലെയുള്ള പോലീസ് കോൺസ്റ്റബിൾ പോലെയുള്ള അല്ലെങ്കിൽ എസ് ഐ പോലുള്ള പരീക്ഷകൾ എന്നത്തേക്ക് നടക്കുമെന്നൊരു കൃത്യമായ ധാരണ ലഭിക്കുകയുള്ളൂ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് ഇതിൽ വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി ഒക്ടോബറിൽ എൽ ഡി സി പരീക്ഷ നടത്തുമെന്നാണ് പറഞ്ഞത് അപ്പോൾ അങ്ങനെ നമുക്ക് ഒരിക്കലും നമ്മൾ വിലയിരുത്തുന്ന സമയത്തും അതുപോലെ ഈ മേഖലയിൽ പ്രഗത്ഭരായ ആളുകൾ പറയുന്നതനുസരിച്ചും ഒക്ടോബറിൽ എൽ ഡി സി പരീക്ഷ നടത്താനുള്ള സാധ്യത വളരെ കുറവാണ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം വലിയൊരു നമ്പർ ഓഫ് ആളുകൾ അപ്ലൈ ചെയ്തൊരു പരീക്ഷയാണ് എൽ ഡി സി എന്ന് പറയുന്ന പരീക്ഷ അപ്പോൾ ഈ എൽ ഡി സി പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കുട്ടികൾക്ക് കൺഫർമേഷൻ അയക്കണം അത് പിന്നീട് അതിൻ്റെ എക്സാം സെൻ്ററിൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു വലിയൊരു നടപടിക്രമങ്ങൾ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട് അപ്പോൾ ഇത് നടന്നു വരുമ്പോൾ തന്നെ എന്തായാലും ഒക്ടോബർ കഴിയും അപ്പം അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷ ഇനി അഥവാ പി എസ് സി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് നടത്തുകയാണെങ്കിൽ തന്നെ അത് നവംബറിലോ ഡിസംബറിലോ ആകാനാണ് സാധ്യതകൾ കാണുന്നത് അല്ലാതെ ഒക്ടോബറിൽ കാണുന്ന സാധ്യത വളരെ കുറവാണ് ഞാനത് തള്ളിക്കളയുന്നില്ല പക്ഷേ വളരെ കുറവാണ് നവംബറിലോ ഡിസംബറിലോ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ് ഇങ്ങനൊരു വെല്ലുവിളി നടത്തി പി എസ് സി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു നവംബറിലോ ഡിസംബറിലോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഒക്ടോബറിലെ കാര്യം വളരെ എന്താ പറയുന്നത് അതിന് സാധ്യത വളരെ കുറവാണ് കേട്ടോ ഞാനിത് ഒരു അസംഷൻ അല്ലെങ്കിൽ ഒരു വസ്തുതകൾ മാത്രമാണ് പറയുന്നത് പ്രതീക്ഷകൾ മാത്രമാണ് പറയുന്നത്
ഇനി മറ്റൊരു കാര്യം ഫയർമാൻ എക്സാം ഉപേക്ഷിച്ചു എന്നൊരു കാര്യമാണ്. അതായത് ഫയർമാൻ എക്സാമിന് മുമ്പ് പറഞ്ഞ പ്രകാരമുള്ള സിലബസും പരീക്ഷയും പി എസ് സി ഓൾറെഡി ഉപേക്ഷിച്ച രീതിയിലാണ് വാർത്തകൾ കേൾക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ നടത്തുമെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ നടക്കാതിരിക്കുകയാണ്, സിവിൽ എക്സൈസ് ഓഫീസർ. അപ്പോൾ ഈ പോലീസ് കോൺസ്റ്റബിളും സിവിൽ എക്സൈസ് ഓഫീസറും പ്ലസ് ടു നിലവാരത്തിലുള്ള പരീക്ഷയാണ്. അപ്പോൾ അതേ നിലവാരം തന്നെയാണ് ഫയർമാനും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പരീക്ഷയും കൂടെ ചേർത്തുകൊണ്ട് ഒരൊറ്റ പരീക്ഷയായി, ഒരൊറ്റ കോമൺ ടെസ്റ്റായി നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഫയർമാൻ എക്സാം, സിവിൽ എക്സൈസ്, പോലീസ് കോൺസ്റ്റബിൾ ഇത് മൂന്നും കൂടെ ചേർത്ത് ഒരൊറ്റ കോമൺ എക്സാം നടത്തും. അതിനുശേഷം ഫയർമാൻ്റെ എക്സാം പ്രത്യേകം, അല്ലെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫയർമാൻ്റെ ഒരു രണ്ടാംഘട്ട പരീക്ഷ നടത്താം ഒരു സാധ്യതയാണ്. ഇനി എൽ ഡി സിയിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. എൽ ഡി സി പരീക്ഷയും അതുപോലെ സെക്രട്ടേറിയറ്റ് എൽ ഡി എസും എൽ ഡി സിയും ഏകദേശം ഒരേ നിലവാരത്തിലുള്ള പരീക്ഷകളാണ്. കാരണം പത്താം ക്ലാസ് യോഗ്യത തന്നെയാണ്, അതിൻ്റെ സിലബസും സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് പരീക്ഷകളും കൂടി ചേർത്തുകൊണ്ട് ഒരൊറ്റ കോമൺ പരീക്ഷയായിട്ട് നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഒരൊറ്റ പരീക്ഷയായിട്ട് നടത്തിയിട്ട് എൽ ജി സി ചിലപ്പോൾ രണ്ടാം ഘട്ട പരീക്ഷയോ എല്ലാം നടത്താം, അറിയില്ല. അതും ഒരു സാധ്യതയാണ് ഇപ്പോൾ വെക്കുന്നത്, മുമ്പോട്ട് വെക്കുന്നത്. ഇനി മറ്റൊന്ന് ഡിഗ്രി ലെവലിലേക്ക് പോകുകയാണെങ്കിൽ തന്നെ, ഡിഗ്രി ലെവലിലാണെങ്കിൽ നമ്മുടെ എസ് ഐ ഉണ്ട്, എസ് ഐ പോലീസ്, സിവിൽ എക്സൈസ് ഓഫീസർ, അസിസ്റ്റൻറ്റ് ജയിലിൽ തുടങ്ങിയ പരീക്ഷകളൊക്കെ ഒറ്റ പരീക്ഷയായിട്ട് നടത്താനാണ് തീരുമാനിക്കുക. ഇനി എൽ ജി എസിലേക്ക് വരികയാണെങ്കിൽ എൽ ജി എസ് അതുപോലെ തന്നെ നമ്മുടെ ഫീൽഡ് വർക്കർ, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരൊറ്റ കോമൺ പരീക്ഷയായിട്ടായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതെല്ലാം സാധ്യതകളാണ്, നമുക്ക് കിട്ടിയുള്ള അറിവിനെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പി എസ് സി നമ്മളുടെ ഉദ്യോഗാർത്ഥികളുടെ അപ്ലൈ ചെയ്ത ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസ് സി ആ ഒരു എന്തിനേയും നേരിടാം എന്ന് പറയുന്ന ആ ഒരു മുന്നൊരുക്കത്തിലേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും എൽ ഡി സിയുടെ, അല്ലെങ്കിൽ ഹ്യൂജ് നമ്പർ ഓഫ് ആൾക്കാർ അപ്ലൈ ചെയ്ത എക്സാമുകളുടെ എക്സാം പരീക്ഷ തീർച്ചയായിട്ടും ഒരു നവംബർ ഡിസംബറോടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നുള്ളൂ നിലവിലെ സാഹചര്യത്തിൽ. ഒക്ടോബറിൽ എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ട എന്താണ്? അപ്പം ഇവിടെ ചോദ്യം ഇതായിരിക്കും, അപ്പോൾ സാറേ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമായിരിക്കും അല്ലേ. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് നവംബറിൽ തന്നെ വരുമെന്ന പ്രതീക്ഷയിലിരിക്കുക. നവംബർ മാസത്തിൽ വരുമായിരിക്കും. അപ്പം ഞാൻ നവംബറിൽ എന്താണ് പരീക്ഷ വന്നാൽ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിരിക്കുക. ആ തയ്യാറെടുപ്പ് തന്നെ നിങ്ങളിരിക്കുക. അപ്പോൾ നവംബറോ ഡിസംബറോ, അല്ലെങ്കിൽ ഒക്ടോബർ നവംബറോ ഡിസംബറോ ആയിക്കോട്ടെ, ഈ മാസം തന്നെ പരീക്ഷ വരും എന്ന തയ്യാറെടുപ്പോട് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അതിൽ പഠിച്ച് കാര്യങ്ങളൊക്കെ ആ ഗതിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോഴൊന്നും വരില്ല, അല്ലെ ഇപ്പം നടക്കും നാളെ നടക്കും അങ്ങനത്തെ പ്രതീക്ഷ വേണ്ട. ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നെങ്കിൽ ഒക്ടോബറിലേക്ക് വരാം, ഒക്ടോബർ അവസാനത്തേക്ക് വരാം, അല്ലെങ്കിൽ നവംബറിൽ വരാം, അല്ലെങ്കിൽ ഡിസംബറിൽ എക്സാം നടക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് തയ്യാറെടുത്തിരിക്കണം, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്താനായിട്ടുള്ള തയ്യാറെടുപ്പ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം എന്ന മുൻകരുതലെടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് അയ്യോ എന്നുള്ളൊരു ആ ഒരു കാര്യം വേണ്ട. നമ്മൾ എന്തായിരുന്നാലും പരീക്ഷ ഇപ്പം നേരെ, ഇപ്പോൾ ഈ കോവിഡ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ എക്സാം കഴിയേണ്ട സമയമായി. അപ്പോൾ അതുകൊണ്ട്, അല്ലെങ്കിൽ എക്സാം നടക്കേണ്ട സമയമായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട, നമുക്ക് കുറച്ച് കൂടുതൽ സമയം കിട്ടി എന്നുള്ള കാര്യമൊന്നും ഒഴിച്ച് നമ്മൾ ഓൾറെഡി തയ്യാറെടുത്തിരിക്കേണ്ട സമയമായിരുന്നു ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായ തയ്യാറെടുപ്പ് തുടങ്ങി, അല്ലെങ്കിൽ തയ്യാറെടുപ്പിൽ തന്നെ ഇരിക്കുക. ഈ പറഞ്ഞ പോലെ ഫയർമാൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയൊരു അറിവാണ്, ഫയർമാൻ എക്സാം എല്ലാം ഒന്നിച്ച് നടത്തുന്നവർ കിട്ടിയൊരു അറിവ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുക, അതാണ് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ സാധ്യതകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അതിന് സാധ്യതകൾ ഒരു പക്ഷേ നടക്കാം, നടക്കാതിരിക്കാം, എനിക്കറിയില്ല. അപ്പം ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നു. അപ്പോൾ വീട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് എല്ലാം പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ഒപ്പം തന്നെ നമ്മുടെ എൻട്രി ആപ്പ് എല്ലാ പി എസ് സി ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും തയ്യാറെടുക്കാൻ തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് ലെവൽ കോഴ്സ്, 150 ടാസ്ക് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾ വളരെ ഉപകാരപ്രദമായിരിക്കും. പ്രത്യേകിച്ച് തുടക്കക്കാരായ ആൾക്കാർക്ക് പോലും വളരെ കൃത്യമായിട്ട് ഓരോന്ന് തീർത്ത് ഒരു കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാനും റിവിഷൻ നടത്താനും മാക്സിമം ചോദ്യങ്ങൾ പഠിക്കാനൊക്കെ ഉള്ള അടിപൊളി ഒരു കോഴ്സാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച എല്ലാ അധ്യാപകരും ചേർന്നിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു കിടുക്കൻ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുക. കുറഞ്ഞ തുച്ഛമായ നിരക്കിലാണ് എൻട്രി ആപ്പ് ഇപ്പോഴും കുട്ടികൾക്ക് കോഴ്സുകൾ നൽകുന്നത്. അപ്പോൾ അതാരും മറക്കണ്ട. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വിവരങ്ങൾ നിങ്ങൾ കുട്ടികൾ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.